പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. നമസ്കാരം. ഒമാൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 27. പ്രധാന വാർത്തകൾ. ഇന്ത്യൻ സോഷ്യൽ ക്ലബിന് കീഴിലുള്ള ഇന്ത്യൻ സയൻസ് ഫോറത്തിൻ്റെ വാർഷിക സയൻസ് ഫിയസ്റ്റ 2023 ഇന്ത്യൻ സ്കൂൾ അൽ ഖുബ്രയ്ക്ക് എവറോളിംഗ് ട്രോഫി. ഇന്ത്യയുടെ ബഹിരാകാശ യാത്ര, ചന്ദ്രൻ, ചൊവ്വ, അതിനുമപ്പുറം എന്നതായിരുന്നു ഈ വർഷത്തെ പ്രമേയം. ജൂനിയർ സീനിയർ ചർച്ച, ഓൺ ദി സ്പോട്ട് പ്രൊജക്റ്റുകൾ, ഫോട്ടോഗ്രഫി മത്സരം, ഡിജിറ്റൽ സിമ്പോസിയം തുടങ്ങിയ വിവിധ മത്സരങ്ങളിൽ സുൽത്താനേറ്റിലെ വിവിധ ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നുള്ള 100 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ISF ഒരുക്കിയ ശാസ്ത്ര പ്രദർശനവും ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ പ്രകടനങ്ങൾ പ്രതീക്ഷിച്ചതിലും മികവുറ്റതായിരുന്നെന്ന് ഒമാനിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഇന്ത്യൻ സയൻസ് ഫോറം കോഓർഡിനേറ്റർ ഡോക്ടർ ജെ രത്നകുമാർ പറഞ്ഞു. ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അൽ സെയ്ദിൻ്റെ നിർദ്ദേശപ്രകാരം ഒമാൻ സർക്കാർ നടത്തിയ പരിശ്രമത്തെ തുടർന്ന് ബെൽജിയം, ഇറാൻ രാജ്യങ്ങൾ തടവുകാരെ പരസ്പരം മോചിപ്പിക്കാൻ സമ്മതിച്ചു. തടവുകാരെ മോചിപ്പിക്കാൻ ഇറാനും ബെൽജിയവും ഒമാൻ സർക്കാരിൻ്റെ സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. മോചിതരായ തടവുകാർ ടെഹ്റാനിൽ നിന്നും ബ്രസൽസിൽ നിന്നും മസ്കത്തിലെത്തി. തുടർന്ന് ഇവർ സ്വന്തം രാജ്യങ്ങളിലേക്ക് പോകും. ഇന്നലെയാണ് തടവുകാർ മസ്കത്തിലെത്തിയത്. മസ്കത്തിൽ നടത്തിയ ചർച്ചയിൽ ഇറാനും ബെൽജിയവും പ്രകടിപ്പിച്ച ഗുണാത്മക മനസ്സിനെ ഒമാൻ അഭിനന്ദിച്ചു. മാനവിക പ്രശ്നത്തെ പരിഹരിക്കാനുള്ള പ്രതിബദ്ധതയും ഒമാൻ അഭിനന്ദിച്ചുവെന്നും വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രസ്താവനയിൽ പറയുന്നു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മഴ ലഭിച്ചെങ്കിലും ചൂടിന് കുറവില്ല. അൽഹജർ പർവ്വതനിരകളിലും അൽദാഖിലിയ സൗത്ത് അൽബാത്തിന ഗവർണറേറ്റുകളിലെ പർവ്വതനിരകളിലുമാണ് മഴ പെയ്തത്. സമായിലിൽ അതിശക്തമായ മഴ വർഷിച്ചു. ഇടിയോടുകൂടിയ മഴയ്ക്കും ആലിപ്പഴ വർഷത്തിനും കാറ്റിനും വാദികൾ നിറഞ്ഞൊഴുകാനും സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ വകുപ്പ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഒമാൻ സമുദ്രത്തിൻ്റെ തീരമേഖലകളിൽ കനത്ത ചൂടാണ് രേഖപ്പെടുത്തിയത്. സുഹാറിലും അൽ സുവൈക്കിലും 44 താപനിലയാണ് അനുഭവപ്പെട്ടത്. ലിവ, സഹം എന്നിവിടങ്ങളിൽ 43 അൽ അമീറാത്തിൽ 42 ചൂട് ഉയർന്നു. ഇന്ന് സഹമിലാണ് ഏറ്റവും കൂടുതൽ ചൂട് ഉയരുക. ഇവിടെ താപനില 47 സാധ്യതയുണ്ട്. അൽകാബൂറ, സുവൈക്ക്, ലിവ, സുഹാർ, ബർക്ക എന്നിവിടങ്ങളിൽ 46 വീതവും ഷിനാസിലും വാദി അൽ മുവാവിലും 45 ചൂട് ഉയർന്നേക്കാം. ഓസ്ട്രിയയിൽ നടന്ന മിലിറ്ററി മ്യൂസിക് ഫെസ്റ്റിവലിൽ വിസ്മയമായി ഒമാനി സൈനിക വിഭാഗങ്ങളുടെ ബാൻഡ്. റോയൽ ആർമി, റോയൽ എയർഫോഴ്സ്, റോയൽ നേവി എന്നിവയെല്ലാം വിവിധ തരത്തിലുള്ള സംഗീത പ്രകടനങ്ങൾ നടത്തി. ദേശീയ അന്തർദേശീയ സംഗീതത്തിനോടൊപ്പമാണ് ബാൻഡ് സംഘം ചുവടുവെച്ചത്. വിവിധ തരത്തിലുള്ള കലാത്മക ഉൾച്ചേരലുകളും ഉണ്ടായിരുന്നു. റോയൽ ആർമി മ്യൂസിക് ഡയറക്ടർ കേണൽ അഹമ്മദ് ബിൻ സാലിം അൽ ഷുക്കൈരിയാണ് ഒമാനി ബാൻഡ് സംഘത്തെ നയിച്ചത്. മെയ് 22 മുതൽ 26 വരെ നടന്ന മിലിറ്ററി മ്യൂസിക് ഫെസ്റ്റിവലിൽ ലോകത്തുടനീളമുള്ള വിവിധ രാജ്യങ്ങളുടെ സൈനിക വിഭാഗങ്ങൾ പങ്കെടുത്തു. ഇൻതിഖാബ് ആപ്പിൻ്റെയും ഷൂറ കൗൺസിലിൻ്റെ തെരഞ്ഞെടുപ്പ് വെബ്സൈറ്റിൻ്റെയും ഭാഗമായി ആഭ്യന്തര മന്ത്രാലയം മൈപേജ് എന്ന പേരിൽ ഇലക്ട്രോണിക് പൊതുസേവനം ആരംഭിച്ചു. 10th തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നതിന് ഈ പുതിയ സേവനം സഹായകമാകും. മൈപേജിലൂടെ സ്ഥാനാർത്ഥികൾക്ക് സ്വകാര്യ വിവരങ്ങൾ പ്രദർശിപ്പിക്കുകയും അംഗീകൃത തെരഞ്ഞെടുപ്പ് പ്രചാരണ ചട്ടങ്ങൾക്ക് അനുസൃതമായി ഫോട്ടോകളും വീഡിയോകളും പോസ്റ്റുകളും പ്രസിദ്ധീകരിക്കാനും കഴിയും. ഈ സേവനം വോട്ടർമാർക്ക് സ്ഥാനാർത്ഥികളുടെ പട്ടിക കാണാനും അവരുടെ അപ്ഡേറ്റുകൾ പിന്തുടരാനും സംവദിക്കാനും ഉള്ളടക്കത്തിൽ അഭിപ്രായമിടാനും കഴിയും. പുതിയ സംവിധാനത്തിലൂടെ വോട്ടർമാർക്ക് സ്ഥാനാർത്ഥികളെ അറിയാനുള്ള സുതാര്യമായ അവസരമാണ് പ്രദാനം ചെയ്യുന്നതെന്ന് ട്രാൻസ്പോർട്ട്, കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം അണ്ടർ സെക്രട്ടറിയും 10th ഷൂറ കൗൺസിൽ തെരഞ്ഞെടുപ്പിനുള്ള ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാനുമായ ഡോക്ടർ അലി ബിൻ അമർ അൽ ഷെയ്ഥാനി പറഞ്ഞു. ഇന്ത്യയിൽ നടക്കുന്ന G20 അഴിമതി വിരുദ്ധ വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിൽ ഒമാൻ പങ്കെടുത്തു. സുൽത്താനേറ്റിനെ പ്രതിനിധീകരിച്ച് സ്റ്റേറ്റ് ഓഡിറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് പങ്കെടുക്കുന്നത്. അഴിമതി തടയുന്നതിനും ചെറുക്കുന്നതിനും ഉത്തരവാദിത്തമുള്ള പൊതുസ്ഥാപനങ്ങളുടെ സമഗ്രതയും ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്യും. അഴിമതി നിയന്ത്രണ അധികാരികൾ തമ്മിലുള്ള നിയമസഹായം കൈമാറ്റം വർദ്ധിപ്പിക്കുക, അഴിമതി വിരുദ്ധ നിയമങ്ങൾ നടപ്പാക്കുന്നതിനുള്ള മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുക, അഴിമതി കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾ വീണ്ടെടുക്കുന്നതിനുള്ള നടപടികൾ ഏകീകരിക്കുക തുടങ്ങിയവയും 4 ദിവസത്തെ യോഗം ചർച്ച ചെയ്യും.
രാജ്യത്തെ വൈദ്യുതോൽപാദന മേഖലയിലെ മുൻനിര കമ്പനിയായ സുഹാർ പവർ പാപ്പരത്ത നടപടികളിലേക്ക് നീങ്ങുന്നു. ഇക്കാര്യം ചർച്ച ചെയ്യാനായി അസാധാരണ ജനറൽ ബോഡി വിളിച്ചിരിക്കുകയാണ് കമ്പനി. കമ്പനിയുടെ ഡയറക്ടർ ബോർഡാണ് യോഗം വിളിക്കാനുള്ള തീരുമാനമെടുത്തത്. സാമ്പത്തിക വെല്ലുവിളികളും വിപണി അവസരങ്ങൾ കുറഞ്ഞതുമാണ് ഈ നിർണായക തീരുമാനമെടുക്കുന്നതിലേക്ക് നയിച്ചത്. നിലവിൽ കമ്പനിയുടെ മൂലധനം 22.1 മില്യൺ ഒമാനി റിയാലാണ്. കടമാകട്ടെ 39 മില്യൺ റിയാലും ഓഹരി ഉടമകളുടെ നിക്ഷേപം 30.8 മില്യൺ റിയാൽ എന്ന നെഗറ്റീവ് മൂല്യത്തിലുമാണ് നിലകൊള്ളുന്നത്. പുരുഷന്മാരുടെ ഹോക്കി ജൂനിയർ ഏഷ്യാ കപ്പിൽ തായ്ലൻഡിനും ദക്ഷിണ കൊറിയയ്ക്കും ജയം. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന മത്സരത്തിൽ ആതിഥേയരായ ഒമാനെയാണ് ദക്ഷിണ കൊറിയ പരാജയപ്പെടുത്തിയത്. ഒമാൻ ഒരു ഗോൾ അടിച്ചപ്പോൾ കൊറിയ 8 എണ്ണം തിരിച്ചടിച്ചു. ചൈനീസ് തായ്പേയെയാണ് തായ്ലൻഡ് പരാജയപ്പെടുത്തിയത്. 2-4 ഗോളുകൾക്കായിരുന്നു തായ് വിജയം. അതേസമയം ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടമുണ്ട്. രാത്രി 8-ന് ചിരവൈരികളുടെ തീപാറും പോര്. ഒമാന്റെയും ഉസ്ബെക്കിസ്ഥാന്റെയും മത്സരവുമുണ്ട്. പീഡിയാട്രിക് ഹൃദയ ശസ്ത്രക്രിയാ രോഗികൾക്ക് സഹായകമായി റോയൽ ഹോസ്പിറ്റലിൽ 3D പ്രിന്റിംഗ് ആരംഭിച്ചു. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരമൊരു സേവനം. ഹൃദ്രോഗങ്ങൾ പരിശോധിക്കുന്ന തോത് വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. പ്രത്യേകിച്ച് വിവിധ ഘട്ടങ്ങൾ ആവശ്യമായി വരുന്ന സങ്കീർണമായ ഹൃദ്രോഗങ്ങൾക്ക് സുരക്ഷിതമായ ശസ്ത്രക്രിയാ ആസൂത്രണത്തിൻ്റെ കൃത്യത വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ഹൃദ്രോഗങ്ങൾ പരിശോധിക്കുന്നതിനുള്ള ഏറ്റവും പുതിയ ഗവേഷണ കണ്ടെത്തലുകളുടെ പാത പിന്തുടർന്നാണിത്. ഏതൊരു സമൂഹത്തിലും ഹൃദ്രോഗികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ സംവിധാനം ഏറെ ഗുണം ചെയ്യും. ഭിന്നശേഷിക്കാർക്ക് കൂടുതൽ പരിരക്ഷ നൽകാനും സൗകര്യമൊരുക്കാനും മസ്കത്ത് മുനിസിപ്പാലിറ്റി. എല്ലാ മേഖലകളിലും തുല്യമായ പരിഗണനയും സമൂഹത്തിൻ്റെ ഭാഗമാക്കാനുള്ള സമഗ്ര പദ്ധതികളുമാണ് മസ്കത്ത് മുനിസിപ്പാലിറ്റി നടപ്പാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി പാർക്കുകളിൽ ഇവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഭാഗങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർക്ക് ഭിന്നശേഷിക്കാരുമായി ഇടപഴകാൻ ഈ സംവിധാനങ്ങൾ സഹായിക്കും. ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഈ മേഖലയിൽ പ്രാവീണ്യമുള്ള പ്രത്യേക ഫോറം മസ്കത്ത് ഗവർണറുടെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ചിരുന്നു. കെട്ടിടങ്ങളും പദ്ധതികളും നിർമ്മിക്കുമ്പോൾ അംഗീകാരം ലഭിക്കണമെങ്കിൽ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കണമെന്നടക്കമുള്ള നിരവധി നിയമങ്ങൾ മുനിസിപ്പാലിറ്റിയിലുണ്ട്. കെട്ടിടം നിർമ്മിക്കുമ്പോൾ ഇത്തരക്കാർക്ക് എളുപ്പത്തിൽ സഞ്ചരിക്കാനുള്ള സൗകര്യം ഒരുക്കുകയെന്നത് ഇതിൽ പ്രധാനമാണ്. തലസ്ഥാന നഗരിയിലെ രാജ്യാന്തര വിമാനത്താവളത്തിൽ ആഗോള വിദ്യാഭ്യാസ റോമിംഗ് സേവനമായ എജു റോമിന് തുടക്കമായി. ഒമാൻ എയർപോർട്ടുമായി സഹകരിച്ച് ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ നൂതനത്വ മന്ത്രാലയമാണ് പദ്ധതി ആരംഭിച്ചത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വയർലെസ് ഇൻ്റർനെറ്റ് സേവനം നൽകുന്ന മിഡിൽ ഈസ്റ്റിലെ ആദ്യ വിമാനത്താവളമായി ഇതോടെ മസ്കത്ത് മാറി. ഗവേഷണം, ഉന്നത വിദ്യാഭ്യാസം, മറ്റ് വിദ്യാഭ്യാസം എന്നിവയിലെ ഉപയോക്താക്കൾക്ക് റോമിംഗ് സേവനം നൽകുന്ന അന്താരാഷ്ട്ര വൈഫൈ ഇൻ്റർനെറ്റ് സൗകര്യമാണ് എജുറോം. ഗവേഷകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർക്ക് നെറ്റ്വർക്ക് ലഭിക്കും. മറ്റൊരു സ്ഥാപനം സന്ദർശിക്കുന്ന വേളയിലാണ് ഈ സേവനം ലഭിക്കുക. ആഗോള ഗവേഷണ സമൂഹമാണ് ഈ സേവനം വികസിപ്പിച്ചതെന്ന് നൂതനത്വ കേന്ദ്രം ഡയറക്ടർ ജനറൽ നജാ മുഹമ്മദ് അൽ റാഷിദിയ പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ഒമാൻ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.